എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, ഇന്ന് ലോകമെമ്പാടും വലിയൊരു സുദിനം ആചരിക്കുന്ന ഒരു ദിവസമാണ്. മുസ്ലിം സഹോദരങ്ങളെല്ലാം ഉപവസിച്ചുകൊണ്ടിരിക്കുന്ന ഈ നേരത്ത് വലിയൊരു ഭീതിയും നമ്മുടെ ഉള്ളിൽ കടന്നു വന്നിരിക്കുകയാണ്. പനി, ഈ പനി നമ്മുടെ ജീവിതത്തെ താറുമാറാക്കിയിരിക്കുകയാണ് കുറേ വർഷങ്ങൾ കൊണ്ട്. ഈ പനിക്ക് നല്ലൊരു ഔഷധമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പൂർവിക ആചാര്യന്മാർ ഈ പ്രകൃതിയിൽ നിന്ന് എടുത്ത് ഈ പ്രകൃതിയിൽ നിന്ന് ഈ ഔഷധങ്ങളെ കണ്ടെത്തി മനുഷ്യരുടെ മനുഷ്യമക്കളുടെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി അവർ അധ്വാനിച്ച് അവർ കണ്ടെത്തിയ അത്ഭുതകരമായ ഈ ഔഷധ ചേരുവകളെ, ഔഷധ യോഗത്തെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വയ്ക്കുന്നു. പണ്ടുകാലത്ത് ഏത് പനി വന്നാലും വീടുകളിൽ അമ്മമാർ തന്നെ ആ പനിയെ അവർ നിയന്ത്രിച്ചിരുന്നു. വലിയ വലിയ പനികളെ അവരുടെ കൈക്കുള്ളിൽ ഒതുങ്ങിയിരുന്നു. ഈ ആധുനിക ലോകത്തിൽ ഈ പനി വലിയൊരു അപകടമായിരിക്കുകയാണ്. ഭയകൊണ്ട് ഭയഭ്രാന്തരായി മരണാവസ്ഥയിലെത്തുന്ന സാഹചര്യം വരെ ഉണ്ടായി. കേരളത്തും കർണാടകത്തും വലിയൊരു ഭീതിയാണ് എല്ലാ ജനതകളിലും വന്നുപെട്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ആരും ഭയഭ്രാന്തരാകാതെ പൂർവികന്മാരുമായിട്ട് തന്നിട്ടുള്ള ഈ ഔഷധത്തെ ഉപയോഗിച്ച് ഈ ഔഷധത്തെ ഉപയോഗിക്കുന്നവരാർക്കും ഒരു അപകട സാധ്യതകളും വരില്ല എന്നുള്ളത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നും പൂർവികന്മാരുടെ അനുഭവത്തിൽ നിന്നും പ്രാചീന ആയുർവേദ ഗ്രന്ഥത്തിൽ നിന്നും കണ്ടെത്തിയ വലിയൊരു ദിവ്യ ഔഷധമാണിത്. ഈ ഔഷധത്തെ എല്ലാവരും ഉപയോഗിക്കുക. പനി വരുന്നതിന് മുമ്പേ നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഒരു കാരണവശാലും നിങ്ങൾ പനിയെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. വൈദ്യന്മാർ പറയുന്നതനുസരിച്ച് ആഹാര പദാർത്ഥത്തെയും ആഹാരങ്ങളെയും ജീവിതക്രമത്തെയും ചിട്ടപ്പെടുത്തി നിങ്ങളതിനനുസരിച്ച് ഈ ഔഷധത്തെ, ഈ കഷായത്തെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് പനി നിങ്ങളെ ബാധിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അനുഭവത്തിൽ നിന്നാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനേകായിരം രോഗികളിൽ ഈ ഔഷധത്തെ പ്രയോഗിക്കുകയും അവർക്ക് ഉത്തമമായ ഫലം കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഏത് പനി തന്നെ ആയിക്കോട്ടെ, ഈ പറയുന്ന കഷായത്തിൽ അത് ഫലപ്രദമായ ഒരു ഗുണങ്ങൾ നമുക്ക് നമ്മുടെ മുമ്പിൽ കിട്ടും. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന ഔഷധങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുക. ഭയഭ്രാന്തരായി ജീവിക്കാതെ ദൈവം തന്ന ഈ ജീവനെ, ഈ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ ശ്രമിക്കുക. ആദ്യമായി ഉപവാസം തന്നെയാണ് പനിയെ നിയന്ത്രിക്കാനുള്ള ഏറ്റവും നല്ല മരുന്ന്. ആവുന്നത്ര ഭക്ഷണങ്ങൾ നിയന്ത്രിക്കുക, നല്ല എണ്ണകൾ ഉപയോഗിക്കുക, നല്ല ഉപ്പുകൾ ഉപയോഗിക്കുക, മസാല പദാർത്ഥങ്ങൾ ആവുന്നത്ര വർജിക്കുക, ഏറ്റവും എളുപ്പമായി ജീർണിക്കുന്ന ആഹാരം തന്നെ കഴിക്കുക. ഇതൊക്കെ ചെയ്യുകയും അതിനോടൊപ്പം ഈ കഷായം പനി വരുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഇതുപയോഗിച്ചുകൊണ്ട് നിങ്ങൾ പനിയില്ലാതെ, ഭയമില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാം. 60 ഗ്രാം കഷായപ്പൊടികളെ 8 മുതൽ 12 ഗ്ലാസ് വെള്ളത്തിലാക്കി അത് തിളപ്പിച്ച് 1.5 ഗ്ലാസ് വെള്ളമാക്കുക, ഇല്ലെങ്കിൽ 2 ഗ്ലാസ് ആക്കുക. 3 നേരമായിട്ട് അതിനെ കുടിക്കുക. പനി വരുന്നതിന് മുമ്പും കഴിക്കാം,
പനി ഉള്ളപ്പോഴും ഇത് കഴിക്കാം. അതിനോടൊപ്പം വേറെ മരുന്നുകൾ കഴിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അത്യാവശ്യം മരുന്നുകളും ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ഈ പനിയും കൊണ്ട് വരുന്ന ആ അപകടങ്ങൾ ഉറപ്പായിട്ടും തടയാൻ പറ്റുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. എൻ്റെ അനുഭവമാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പനികൾ ആ പനിക്കുള്ള കഷായങ്ങൾ, രണ്ട് കഷായങ്ങൾ ഞാൻ പറയാം. അത് ഉപയോഗിക്കുക എല്ലാവരും. വേപ്പും പട്ട, പടോലപത്രം, ഉണക്കമുന്തിരി, ത്രിഫല, കൊടകപ്പാലരി, മുത്തങ്ങ, ഇതിനെല്ലാം സമമായി എടുക്കുക. കഷായം വെച്ച് മൂന്ന് നേരവും ഉപയോഗിക്കുക പനി തീരുന്നത് വരെ. പനിക്ക് മുമ്പേ നിങ്ങളിത് ഉപയോഗിക്കാം, ഒരു കാരണവശാലും പനി നിങ്ങളുടെ അടുത്തേക്ക് വരത്തില്ല. രണ്ടാമത്തെ കഷായം ചിറ്റമറത്, നെല്ലിക്ക, മുത്തങ്ങ, കടുരോഹിണി. ഈ രണ്ട് കഷായങ്ങൾ നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഈ പനി വരാതിരിക്കുകയും പനി വന്നാൽ തന്നെ ഇതുകൊണ്ട് സമ്പൂർണ്ണ സൗഖ്യം നേടാൻ പറ്റുകയും ചെയ്യും. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആത്മീയ സുഹൃത്തുക്കളെ, നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ മരുന്നുകൾ ഉപയോഗിക്കുക. ഭയമില്ലാതെ ഞാൻ ഈ പറഞ്ഞ ഭക്ഷണ രീതികളും നിങ്ങൾ അനുസരിക്കുക. അതിനോടൊപ്പം പഴവർഗ്ഗങ്ങൾ കഴിക്കുമ്പോൾ കുറച്ച് ഒരു ഗോതമ്പ് മണിയുടെ അത്രയും ചുണ്ണാമ്പ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറേ പരിധി വരെയും അസുഖങ്ങൾ വരാൻ തടയാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ ജ്യൂസുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിലും ഒരു നുള്ള് ഒരു ഗോതമ്പ് മണിയുടെ അത്രയും ചുണ്ണാമ്പ് ഉപയോഗിക്കുക. ഏറ്റവും നല്ല ആരോഗ്യമാണ് അതുകൊണ്ട് കിട്ടുന്നത്. അതുപോലെ തന്നെ കുറേ പനികൾ വരാതെ അത് സൂക്ഷിക്കുകയും ചെയ്യും.